ഹലോ, ഇന്ന് നമ്മൾ കിഡ് സ്പെഷ്യലായിട്ടുള്ള മഗ് കേക്കാണ് ഉണ്ടാക്കുന്നത്, ചോക്ലേറ്റ് മഗ് കേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മഗ്ഗിൽ വെച്ചിട്ട് തന്നെയാണ് മിക്സിംഗ് ഒക്കെ ചെയ്യണത്. കേക്കിന് എടുക്കുന്ന പോലെ തന്നെ 3 ടേബിൾ സ്പൂൺ മൈദയാണ് എടുത്തിട്ടുള്ളത്. ഈ മഗ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ കുക്ക് ചെയ്യാനും പോണത്. അപ്പോൾ ഓവൻ സേഫ് ആയിട്ടുള്ള മഗ് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. 3 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ പഞ്ചസാര എടുക്കുമ്പോൾ ഗ്രാനുലേറ്റഡ് പഞ്ചസാര അല്ലെങ്കിൽ പഞ്ചസാര പൊടിച്ചിട്ട് യൂസ് ചെയ്യുക, അതായിരിക്കും നിങ്ങൾക്ക് മിക്സ് ചെയ്യാനായിട്ട് എളുപ്പമുണ്ടാവുക. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കൊക്കോ പൗഡറാണ് ഇടേണ്ടത്. ഇത് ചോക്ലേറ്റ് ഫ്ലേവർ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ 1 ടീസ്പൂൺ എടുത്തെടുക്കും, കാരണം എന്താ വെച്ചാൽ അത് ഡാർക്ക് ഷെയ്ഡാണ്. അപ്പോൾ നിങ്ങൾ കൊക്കോ പൗഡർ എടുക്കുമ്പോൾ ലൈറ്റ് ഷെയ്ഡ് എടുക്കുകയെന്ന് വെച്ചാൽ ഒരു 2 ടീസ്പൂൺ വരെയൊക്കെ ആവാം. പിന്നെ നമ്മൾ ബേക്കിംഗ് പൗഡർ ഒരു 1/4 ടീസ്പൂണും ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരു ഫോർക്ക് യൂസ് ചെയ്തിട്ട് മിക്സ് ചെയ്യണതായിരിക്കും നല്ലത്, കാരണം എല്ലാ ഭാഗത്തേക്കും നമ്മളുടെ പൗഡറുകൾ എത്താനായിട്ട് ഫോർക്കാണ് നല്ലത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഇനി വെറ്റ് ഇൻഗ്രീഡിയൻസ് ഒഴിക്കണം. അപ്പോൾ 3 ടേബിൾ സ്പൂൺ പാലാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. നോർമൽ പാലാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ പാലൊഴിച്ചു. അതിനുശേഷം വാനില എസൻസ് ഒഴിക്കുക. ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസും പിന്നെ 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലാണ് ഒഴിക്കേണ്ടത്. എല്ലാം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒട്ടും കട്ടയില്ലാണ്ട് വേണം നമ്മളത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിന് ഫോർക്ക് യൂസ് ചെയ്തിട്ട് ചെയ്യുക. നമുക്ക് വിസ്കൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഫോർക്ക് വെച്ചിട്ട് തന്നെ ചെയ്താൽ തന്നെ ഇത് കുറഞ്ഞ ക്വാണ്ടിറ്റിയിലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് നന്നായിട്ട് മിക്സ് ആയിട്ട് കിട്ടിക്കോളും. അതിനുശേഷം ഞാനിത് മൈക്രോവേവ് ഓവനിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. മൈക്രോവേവ് ഓവനിലാണ് നമുക്ക് കുറഞ്ഞ ടൈമിൽ വെച്ചിട്ട് മഗ് കേക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഇത് തന്നെ വെച്ചിട്ട് വേണമെങ്കിൽ സ്റ്റൗ ടോപ്പിൽ ചെയ്യാം, പക്ഷേ ഒരു മിനിറ്റ് എന്നുള്ളത് ഒരു 15 മിനിറ്റൊക്കെ ആയിട്ട് മാറും, അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ എപ്പോഴും ഹീറ്റ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഗ്ലാസ് വെയറുകൾ എടുക്കുക ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്കിനി ഡയറക്റ്റ് മൈക്രോവേവ് ചെയ്യാം, പ്രീ ഹീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ 1 മിനിറ്റാണ് ഞാൻ ടൈം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 1 മിനിറ്റിൽ നമുക്ക് വെച്ചിട്ട് നോക്കാം. ചില ഓവൻ്റെ ടൈം മാറാം, പക്ഷേ എന്നാലും 2 മിനിറ്റിനപ്പുറം പോകില്ല, ഒരു 1.5 ഒക്കെ ആവുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എനിക്ക് കറക്റ്റ് 1 മിനിറ്റാണ് ആയിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ മേലെ ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഗണാഷൊക്കെ വെച്ചിട്ടോ അല്ലെങ്കിൽ ചോക്ലേറ്റ് സിറപ്പൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട് സ്ക്യൂർ. അപ്പം കേക്ക് നല്ലോണം കുക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ ഇതേ പ്രൊസീജിയർ വെച്ചിട്ട് തന്നെ വാനില കപ്പ് കേക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. വളരെ എളുപ്പമാണ്, എന്നാൽ നമുക്ക് ഒരു കേക്കിൻ്റെ അതേ എഫക്റ്റിൽ തന്നെ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു.